കർത്താവിൻ്റെ ദാസനെ വിശുദ്ധ നാമം ധൂണിസേ, മുട്ടിപ്പായി അങ്ങേ മുമ്പിൽ പ്രാർത്ഥിക്കൂ ഞങ്ങൾ. കർത്താവിൻ്റെ ദാസനെ വിശുദ്ധ നാമം ധൂണിസേ, മുട്ടിപ്പായി അങ്ങേ മുമ്പിൽ പ്രാർത്ഥിക്കൂ ഞങ്ങൾ. അയ്യാ ദൈവമക്കളെ, യെശയ്യാ വചനത്തിലെ സുന്ദരമായ വചനം, നമ്മൾ ചൊവ്വാഴ്ച ധ്യാനിച്ച വചനത്തിൽ വരുന്നതാണ്. യെശയ്യ 65, അവളുടെ ജനത്തെ ഞാൻ ആഹ്ലാദമായി സൃഷ്ടിക്കും, ജെറുസലേമിനെ ഞാനൊരു ആനന്ദമാക്കും. ജെറുസലേമിനെ അങ്ങ് പെട്ടിക്കൂ, പകരം സെബാസ്റ്റിനെ ഞാനൊരു ആനന്ദമാക്കും, സെബാസ്റ്റിനെ ഞാനൊരു ആഹ്ലാദമാക്കും. ജോസിയെ, ജോളിയെ, രാജുവിനെ, സെലിനെ, മാത്യുവിനെ, ജോസഫിനെ, ആൻഡ്രൂവിനെ, പീറ്ററിനെ കർത്താവ് ഒരാനന്ദമാക്കും. മരിയെ, എലിസബത്തിനെ, സെലിനെ കർത്താവ് ഒരാനന്ദമാക്കും. കുഞ്ഞെ, നിന്നെ കർത്താവ് ഒരാനന്ദമാക്കും. ദൈവമക്കളെ, പരിശുദ്ധ വിമലഗിരി മാതാവിൻ്റെ തിരുനാളും കൂടെ ഇന്ന് ആരംഭിക്കുമ്പോൾ ഈ ഒരു ആനന്ദത്തെപ്പറ്റി ദൈവമക്കളുമായിട്ട് പങ്കുവെക്കാനാണ് പരിശുദ്ധാത്മാവ് പ്രചോദനം നൽകുന്നത്. അമ്മ ചെല്ലുന്നിടമൊക്കെ ആനന്ദമായി തീരുക. അമ്മ വലിയൊരു ആനന്ദം, എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് വലിയ ആനന്ദത്തിൻ്റെ ദിവസങ്ങളാണ് ഇന്ന് ഈ ദിവസങ്ങൾ. ആനന്ദത്തിന് കാരണം കർത്താവ്, ആനന്ദത്തിന് കാരണം പരിശുദ്ധമ്മ. ലൂക്കാസ് സുവിശേഷത്തിൽ 1-ാം അധ്യായത്തിൽ അമ്മയുടെ പ്രാർത്ഥനയുണ്ട്, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ഐ റിജോയ്സ്, ഐ ഗ്ലോറിഫൈ ദ ലോർഡ്. വലിയൊരു ആനന്ദമാണ്, ഒരു ആനന്ദത്തിൻ്റെ തുടക്കം. ദൈവമക്കളെ, ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് തരുന്ന ഈ ഒരു ആനന്ദമാണ്. യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കാനായിലെ കല്യാണ വിരുന്നിൽ ആ കുടുംബത്തിൻ്റെ കണ്ണീര് ഇരുട്ട് മാറിപ്പോകുന്നത് അമ്മയെന്ന ആനന്ദം, അമ്മയെന്ന പ്രകാശം കടന്നു ചെന്നപ്പോൾ ആ കുടുംബത്തിലെ ഇരുട്ട് മാറുന്നു. അമ്മയെന്ന ആനന്ദം കടന്നു ചെന്നപ്പോൾ ആ കുടുംബത്തിൽ ആനന്ദം നിറയുക. ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവ് ഇനിയുള്ള 8-10 ദിവസങ്ങൾ, ഡിസംബർ 8-ാം തീയതി പരിശുദ്ധ അമ്മയുടെ തിരുനാളും കൂടിയാണ്. ഈ ഒരു ആനന്ദത്തിന് സദ്വാർത്ത, ആര് അമ്മയെ അമ്മയായിട്ട് സ്വീകരിക്കുന്നുവോ, ആര് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആനന്ദത്തിൽ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നു, അവരൊക്കെ പുതിയ അഭിഷേകത്തിലേക്ക് പ്രവേശിക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ വിളിക്കുന്നത് ഈ ഒരു നിയോദ, ഹു ആർ യു ഓർ വാട്ട് ആർ യു, നീ ആരാ, നീ എന്താ? ചോദ്യത്തിന് ഉത്തരം, ഞാനൊരു ആനന്ദമാണ്, ഐ ആം അനോയിന്റിങ്, ഞാനൊരു അഭിഷേകം. കർത്താവ് പറഞ്ഞല്ലോ, എന്നെ അവിടുന്ന് അഭിഷേകം ചെയ്തിരിക്കുന്നു. ദൈവമക്കളെ, ഈ ദിവസം, ഈ തിരുനാളിൻ്റെ തുടക്ക ദിവസത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നോട് പറഞ്ഞു, നീ ഒരു ആനന്ദമാണ്. I have created you as gladness, I have created you as joy. സന്തോഷമായിട്ട് നിന്നെ സൃഷ്ടിച്ചിട്ട് നീ എന്ത് കരഞ്ഞുകൊണ്ടിരിക്കണേ? ഒരു ആനന്ദമായിട്ട് ദൈവം നിന്നെ സൃഷ്ടിച്ചിട്ട് നീ എന്തിനെ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു പ്രത്യാശയായിട്ട് നിന്നെ സൃഷ്ടിച്ചിട്ട് നീ എന്തിനെ ഈ നിരാശയിലിരിക്കുന്നത്? ഒരു പ്രകാശമായിട്ട് നിന്നെ സൃഷ്ടിച്ചിട്ട് നീ എന്ത് അന്ധകാരത്തിലേക്ക് പോയത്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ദിവസം ഈ ഒരു ആനന്ദം, പ്രത്യേകിച്ച് ഈ തിരുനാളിൻ്റെ നാളുകളിൽ തമ്പുരാൻ കർത്താവ് തരുന്ന ഒരു വലിയ ആനന്ദമുണ്ട്, തമ്പുരാൻ കർത്താവ് തരുന്ന ഒരു അഭിഷേകമുണ്ട്. എന്തുമാത്രം ദൈവാത്മാവിനെ സ്വീകരിക്കാൻ, എന്തുമാത്രം ദൈവത്തിൻ്റെ വചനത്തെ സ്വീകരിക്കാൻ തമ്പുരാൻ തരുന്ന പ്രോമിസായത്, I have made you as gladness, I have made you as joy. ഇത് കർത്താവിൻ്റെ വാഗ്ദാനമാണ്, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന് വേണ്ടി കർത്താവ് ഒരുക്കിയിരിക്കുന്ന അഭിഷേകമായത്. നമുക്ക് ഈ ദിവസം പ്രാർത്ഥിക്കാനായിട്ട് വരുന്ന ദൈവത്തിൻ്റെ കരണ മക്കളിലേക്ക് ഒഴുകട്ടെ, ദൈവത്തിൻ്റെ അഭിഷേകം മക്കളിലേക്ക് വേണ്ടേ. പ്രത്യേകിച്ച് പരിശുദ്ധ വിമലഗിരി മാതാവിൻ്റെ തിരുനാളിൻ്റെ കൊടി ഇന്ന് സായാഹ്നത്തിൽ ഉയരുമ്പോൾ ദൈവമക്കളെ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന, അതുകൂടാ പരിശുദ്ധ വിമലഗിരി മാതാവിനോടൊപ്പം ഈ വചനം ഇന്ന് പങ്കുവെക്കുന്നത്, നിങ്ങളും സ്വർഗത്തിലേക്ക് ഉയരും. സ്വർഗം കണ്ണീരിൻ്റെതല്ല. യെശയ്യാ വചനത്തിൽ പറയുന്ന 65-ാം അധ്യായത്തിൽ പറയുന്നത് പോലെ ഒരു പുതിയ ആകാശത്തിൻ്റെ, ഒരു പുതിയ ഭൂമിയുടെ സൃഷ്ടിയാണ്. ദൈവമക്കളെയൊക്കെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. നമ്മൾ 1-ാം തീയതി മുതൽ ക്രിസ്മസിൻ്റെ സന്ദേശങ്ങളും ഉണ്ണീശോയുടെ വാഗ്ദാനങ്ങളും സ്വർഗത്തിൻ്റെ അനുഗ്രഹങ്ങളും ഒക്കെ ധ്യാനിച്ചു തുടങ്ങുമ്പോൾ ക്രിസ്മസ് ധ്യാനത്തിലേക്ക് 1-ാം തീയതി മുതൽ തുടങ്ങുക. അപ്പോൾ തൊട്ടു മുമ്പുള്ള ഈ ദിവസത്തിൽ ദൈവമക്കളെ, നിങ്ങളെയെല്ലാം പരിശുദ്ധമ്മയുടെ സ്നേഹത്തിലേക്ക്. ഈ ആനന്ദത്തിൻ്റെ രഹസ്യം അമ്മ പറഞ്ഞു കൊടുത്തു, അവൻ പറയുന്നത് പോലെ ചെയ്യുക. കർത്താവിൻ്റെ വചനം
ഈശോയുടെ വചനം അത് നിൻ്റെ ജീവിതത്തിന് നിൻ്റെ വഴികളിൽ പ്രകാശവും നിൻ്റെ പാതകളിൽ പ്രകാശവും നിൻ്റെ വഴികളിൽ അത് ദീപവുമായിട്ട് മാറട്ടെ. ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുന്നു, ഓ കർത്താവെ, നീ എന്നെ ആനന്ദമായി സൃഷ്ടിച്ചതുപോലെ, നീ എന്നെ ആഹ്ലാദമായി സൃഷ്ടിച്ചതുപോലെ, നീ എന്നിൽ ആനന്ദിക്കുന്നത് പോലെ ഞാൻ നിന്നിൽ ആനന്ദിക്കട്ടെ. അമ്മ മാതാവ് അങ്ങിൽ ആനന്ദിച്ചുകൊണ്ട് മാഗ്നിഫിക്കാത്ത് പാടിയതുപോലെ എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ഈ മാഗ്നിഫിക്കാത്ത് പാടുവാൻ, സ്തോത്രഗീതം പാടുവാൻ, ആനന്ദകീർത്തനം ആലപിക്കുവാൻ അങ്ങനെ അനുഗ്രഹിക്കണമേ. ഇതാ നിന്നിൽ ഞാൻ ആനന്ദിക്കും. ദൈവമേ, ഇതിലും വലിയ ഭാഗ്യമെന്താ. ഈ നിമിഷമേ മക്കളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ദുഃഖിച്ചിരിക്കുന്നവരൊക്കെ ആനന്ദമായിട്ട് മാറട്ടെ, വേദനിച്ചിരിക്കുന്നവരൊക്കെ അഭിഷേകമായി മാറട്ടെ, തളർന്നു പോയവരൊക്കെ കരുത്തായിട്ട് മാറട്ടെ. കർത്താവെ, അങ്ങയുടെ വിശുദ്ധകരം ഈ മക്കളുടെ നേരെ ഇപ്പോൾ നീട്ടിപ്പിടിക്കണമേ. കാനായിലെ ആ വിരുന്നിൻ്റെ ആ ദിവസം അവിടേക്ക് കടന്നു ചെന്ന പരിശുദ്ധമ്മ ആ കുടുംബത്തിലെ പ്രകാശം പകർന്നതുപോലെ, ആനന്ദം പകർന്നതുപോലെ, ജീവൻ പകർന്നതുപോലെ, അഭിമാനം പകർന്നതുപോലെ പരിശുദ്ധമ്മ ഈ മക്കളുടെ ജീവിതത്തിലും. യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായത്തിൽ തിരുനാൾ ദിവസം ഗ്രീക്കുകാർ വന്ന് പറഞ്ഞില്ലേ, ഞങ്ങൾ ക്രിസ്തുവിനെ തേടുന്നു, ഞങ്ങൾക്ക് ക്രിസ്തുവിനെ കാണാം. ഈ തിരുനാൾ ദിവസങ്ങളിൽ ക്രിസ്തുവിനെ കണ്ടുമുട്ടുവാൻ, അവൻ്റെ സ്പർശനം അനുഭവിക്കാൻ ഓ പരിശുദ്ധാത്മാവേ വരം തരണമേ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ക്യാൻസർ രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, മഹാരോഗങ്ങൾ, മാരക രോഗങ്ങൾ, ഓ കർത്താവേ, ഈ പ്രഭാതത്തിന് വേണ്ടി കാത്തിരുന്ന കുറച്ചധികം മക്കളുണ്ടല്ലോ, വലിയ പ്രതീക്ഷയോടെ കാത്തിരുന്നവ. അമ്മ മാതാവ് വെളിപാടിൻ്റെ പുസ്തകത്തിൽ കാണുന്നത് പോലെ സൂര്യനെ ഉടയാടിയാക്കിയ, ചന്ദ്രനെ പാദപീഠമാക്കിയ, 12 നക്ഷത്രങ്ങളെ കിരീടമാക്കിയ അമ്മ, ഭൂമിയുടെയും സ്വർഗത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മ, ഈ നിമിഷം ഈ മക്കൾ പ്രാർത്ഥിക്കുന്ന യോഗങ്ങളിലേക്ക് ഇടപെടട്ടെ. യുവതി യുവാക്കന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. വിവാഹ തടസ്സങ്ങളും ജോലി തടസ്സങ്ങളും വീസ തടസ്സങ്ങളും പഠന തടസ്സങ്ങളും സാമ്പത്തിക തകർച്ചകളും ജീവിതത്തിലെ പ്രതിസന്ധികളും ഈ മക്കളെ വിട്ടുപോട്ടെ. പരിശുദ്ധ വിമലഗിരി മാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥം ഈ മക്കൾ കേൾപ്പിക്കട്ടെ. വിസ്തന്തോനീസിൻ്റെ പ്രത്യേക സാന്നിധ്യം ഈ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ വിമലഗിരി മാതാവിൻ്റെ തിരുനാൾ ദിവസങ്ങളിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. ഓരോ ദിവസവും 10 ദിവസങ്ങൾ 10 അത്ഭുതങ്ങളായി 10 അനുഗ്രഹങ്ങളായി അമ്മ മാറ്റിത്തരട്ടെ. സ്വർഗം നിങ്ങൾക്ക് വേണ്ടി തുറക്കട്ടെ. പരിശുദ്ധ വിമലഗിരി മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ. പാടും കണ്ണീരും ദിവ്യ സ്നേഹത്താൽ പെട്ടെന്ന് അങ്ങേ മാധ്യസ്ഥ സഹായമേകണേ. കഷ്ടപ്പാടും കണ്ണീരും കണ്ടു ദിവ്യ സ്നേഹത്താൽ പെട്ടെന്ന് അങ്ങേ മാധ്യസ്ഥ സഹായമേകണേ.